വെള്ളപ്പൊക്കത്തിൽ വൻ നാശനഷ്ടം. ആര് പറഞ്ഞു മരുഭൂമിയിൽ മഴ പെയ്യില്ലെന്ന്? അവരൊക്കെ കൊണ്ടേ അവിടെ ഇടണം. അവിടെ കുറച്ച് വെള്ളം നോക്കട്ടെ. ബംഗളൂരിൽ വരൾച്ച, ജനങ്ങൾ ദുരിതത്തിൽ. ഞാൻ എന്നാ നാട്ടിൽ നിന്ന് പോകുന്ന അന്ന് തുടങ്ങിയ നാടിന്റെ കാൽക്കേട്. പക്ഷെ എന്ത് പറയാന്, മഴ പെയ്യാത്തിടത്ത് പെയ്യും, പെയ്താലോ വെള്ളപ്പൊക്കം. ഞാൻ അവിടെ അടിച്ചടിച്ച് നട്ടുകൂടിയാറ്. ഈ ചക്കയും മാങ്ങയൊക്കെ തിരഞ്ഞ് പൊത്തും മേടിച്ചിരുന്നാ പോരെ. എന്നെ ഇങ്ങോട്ട് കഷ്ടപ്പെടുത്തണെന്ന്. നീയൊന്ന് അടന്ന്. ഞാൻ ആ മരം വെട്ടുകാരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവരൊന്ന് നോക്കട്ടെ. ആദ്യം പറഞ്ഞു തീർന്നില്ല, അവരെത്തിയല്ലോ. നോക്കിക്കണം, നോക്കിക്കണ മരം പോയി നോക്കിയണ. ആ നോക്കണു നീ പോയാ അങ്ങനെ നോക്കണം. അവസാനൊക്കെ ഉണ്ടെങ്കിൽ നിന്റെ ഒരു കമ്പി അക ഞാൻ നോക്കിക്കോളാം. എടാ സാധനം കൊള്ളാം, എടാ സാധനം കൊള്ളാം. സാധനം എന്താ വണ്ടി കാരണം അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യം പറയാം. എടോ, കുറച്ച് മരങ്ങളുണ്ട്. ഒരു 70 വർഷത്തോളം പഴക്കമുള്ളതാ. എല്ലാം വെട്ടിക്കേറ്റിയേക്കും. ഈ നിൽക്കുന്ന മരങ്ങളല്ലേ, അതൊക്കെ ഇന്നലെ മരം വെട്ടിക്കറ്റുള്ളൂ. പിന്നെ അല്ല, മരമൊക്കെ ഇന്നലെ മരം വെട്ടിക്കറ്റുള്ളൂ. പൈസയുടെ കാര്യം മോനെ വിളിച്ചത്. എന്ത് നോക്കിക്കണം പോടാ. അച്ഛാ, എന്തിനാണ് ഈ മരങ്ങളൊക്കെ വെട്ടി നിർത്തുന്നത്? ഒന്നില്ലെങ്കിലും നമ്മളൊക്കെ ഈ മാമ്പഴം കഴിച്ച് ജീവിച്ചത്. എന്റെ മോള്, ഈ ചക്കയും മാങ്ങയും കടയിൽ നിന്നായാലും വാങ്ങാം. ഇതിപ്പോ ഇല വീണ് പരിസരമൊക്കെ വൃത്തികേടാക്കില്ലേ. പിന്നെ ഈ മരം വിറ്റ് കിട്ടുന്ന പണം നിങ്ങൾക്കൊണ്ടേ ബാക്കി ഇട്ടൂടെ? അച്ഛാ, അങ്ങനെ ഭൂമിയെ വെട്ടിമറിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഒരു ഭാവിയും സമ്പാദിക്കേണ്ട. അങ്ങനെ നാളേക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ പ്രകൃതിയെ വെറുതെ വിടൂ. ഒരു മരം നടി. അതെ, നിന്റെ മക്കളുടെ ഭാവിയെ കുറിച്ച് നിനക്ക് എന്ത് കരുതലാണ്? എന്റെ മക്കളെ കുറിച്ച് അല്ലാതെ വേറെ ആരോടാണ് ഞാൻ കരുതൽ കാണിക്കേണ്ടത്? നിന്റെ മക്കളെ കുറിച്ച് നിനക്ക് കരുതൽ വേണം, അതുണ്ട്. എന്നാൽ നീയും ഞാനും നിന്റെ മക്കളും ജീവിക്കുന്ന ഈ ഭൂമിയെ കുറിച്ച് എന്ത് കരുതലാണ് നിനക്കുള്ളത്? കുറച്ചു നേരത്തെ നീ വായിച്ചല്ലോ, പത്രത്തിൽ കണ്ട വാർത്തകളൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? കാലാവസ്ഥയിൽ വന്ന വലിയ മാറ്റങ്ങൾ കാരണമാണ് അതിന് ഉത്തരവാദി നമ്മളും. എന്നിട്ടും പഠിച്ചില്ലേ? ഈ മരങ്ങൾ വെട്ടിമാറ്റി കാശാക്കിയാൽ അത് അനുഭവിക്കാൻ അവർ ഈ ഭൂമിയിൽ വേണ്ടേ? മല തുരന്നും ഇടിച്ചു നിർത്തിയും പുഴകൾ മൂടിയും ഇനി എത്ര നാൾ നാം ഈ ഭൂമിയിൽ?
അമ്മയാണ് പ്രകൃതി. ഉറവ വറ്റാത്ത സ്നേഹക്കടലാകുന്ന അമ്മ തന്നെ. ഭൂമിയും ആകാശവും പ്രപഞ്ചവും ഒന്നാകെ സുന്ദരമായി തുടരാൻ ഓരോ പച്ചപ്പും നമുക്ക് കരുതി വെക്കാം. നാളേക്കായി നമുക്ക് ഒരുമിക്കാം. പ്രകൃതി എന്ന അമ്മയ്ക്കായി. കർക്കിടകപ്പേറ്റിൽ പൊലിഞ്ഞുപോയ ഓരോ കുരുന്നു ജീവിതങ്ങൾക്കുമായി. പ്രകൃതിയെ സ്നേഹിച്ച പ്രിയ കവയിത്രി സുഗതകുമാരി ടീച്ചറുടെ പ്രകൃതി സ്നേഹം തുളുമ്പുന്ന കവിതകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം.